ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു സിസി ക്രാഫ്റ്റ് ആൻഡ് ഫുഡ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു എൻഗേജ്മെൻ്റ് ഹാമ്പർ വീഡിയോ ആയിട്ടാണ്. അതിനു മുമ്പ് നിങ്ങളിൽ ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന് വേണം സെലക്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിൽ കാണിക്കുന്ന മൊത്തം ബാസ്കറ്റിൻ്റെയും അതുപോലെ മൊത്തം വർക്കും നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാം ഒരുമിച്ച് ഇടുകയാണെങ്കിൽ ഭയങ്കര ലെങ്തായി പോകും. അതുകൊണ്ട് ഓരോരോ പാർട്ടായിട്ടായിരിക്കും വരിക. അപ്പോൾ ഈ വീഡിയോയിൽ ഇതിൽ കാണിക്കുന്ന ടവർ എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനാവശ്യമായി വേണ്ടി വരുന്ന മെറ്റീരിയൽസ് ചോക്ലേറ്റ്സും അതുപോലെ റിബൺ, പിന്നെ തെർമോകോൾ, അതുപോലെ കേക്ക് ബോർഡ്, ഗ്ലൂഗൺ, ഇതാണ് നമുക്ക് മെയിനായിട്ട് ആവശ്യം വരുന്ന സാധനം. അതുകൂടാതെ ഒറിജിനൽ ഫ്ലവേഴ്സ്. അപ്പോൾ നമുക്ക് എത്ര സൈസ് വേണമെന്ന് നമുക്ക് ഫസ്റ്റ് തന്നെ ഡിസൈഡ് ചെയ്യുക. അതിൻ്റെ ഓരോരു ഇഞ്ച് കുറച്ച് കുറച്ചാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് എത്ര ഹൈറ്റ് വേണമെന്ന് വെച്ചാൽ അത്രത്തോളം തെർമോകോൾ മുറിച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഫസ്റ്റ് ലെയറിൽ എടുത്തിട്ടുള്ളത് നാല് തെർമോകോൾ വെച്ചിട്ടാണ്. അപ്പോൾ തെർമോകോളിൻ്റെ അടിയിലും അതുപോലെ മീത്തയും കേക്ക് ബോർഡ് ഒട്ടിക്കുക. അതിന് മീത്ത കുറച്ച് ചെറിയൊരു സൈസിലുള്ള കേക്ക് ബോർഡ് കൂടി ഒട്ടിച്ചിട്ട് അതൊന്നും കൂടി ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൽ കാണിക്കുന്നത് പോലെ ഫസ്റ്റ് തന്നെ എല്ലാം ഒട്ടിച്ച് അങ്ങനെ എടുക്കാതിരിക്കുന്നതാണ് സുഖം. ഫസ്റ്റിലത്തെ ലെയർ ചെയ്തതിന് ശേഷം നമുക്ക് സെക്കൻഡ് ലെയർ ചെയ്തെടുക്കാം. അതിനുശേഷം പിന്നീട് നമുക്ക് തേർഡ് ലെയറായിട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ലെയർ ചെയ്തതിന് ശേഷം മാത്രം സെക്കൻഡ് ലെയർ ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇവിടെ നമ്മൾ ചെയ്യുന്നത് പോലെ ചെയ്യാതിരിക്കുക. അത് നിങ്ങൾക്ക് വീഡിയോ ഫുൾ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി റൗണ്ട് മുറിച്ചെടുക്കുമ്പോഴേ നമുക്കൊരു പ്ലാൻ ഉണ്ടായിരിക്കണം. ഏത് ചോക്ലേറ്റ് എത്ര വെച്ചാലാണ് ഇത് കവർ ചെയ്യുന്നത്, അല്ലെങ്കിൽ എത്ര വെച്ചാലാണ് കവർ ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഒന്ന് തെർമോകോൾ റെഡിയാക്കി കൊടുക്കുക, ഒന്ന് സൈസാക്കി കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് ലെയറിൽ കൊടുത്തിട്ടുള്ളത് ഗാലക്സിയാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഏത് ചോക്ലേറ്റാണോ എടുക്കുന്നത് അത് ഒന്ന് ഫസ്റ്റ് തന്നെ വെച്ചൊന്ന് സെറ്റാക്കി നോക്കുക. വലിയ ഗ്യാപ്പ് വരുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി തെർമോകോൾ മുറിച്ചൊന്ന് ചെറുതാക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്.
ഇപ്പോൾ ഇവിടെ മൊത്തം ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു റിബൺ കെട്ടി ഇതൊന്ന് ടൈറ്റ് ആക്കാം. റിബൺ കെട്ടുന്നത് മൂലം ഒരു അട്രാക്ഷൻ കിട്ടുക മാത്രമല്ല, നമുക്ക് ഇതൊന്ന് നല്ല ടൈറ്റ് ആയി കൊടുക്കാം. നമ്മളിത് ചെയ്തെടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ഗ്ലൂ കൊടുത്ത് നല്ല ടൈറ്റിൽ നിൽക്കുന്നതെന്ന് ഫസ്റ്റ് ഉറപ്പ് വരുത്തണം. ഇല്ലെങ്കിൽ ഇത് ഇളകിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായി ഗ്ലൂ കൊടുത്ത് ഒന്ന് റെഡിയാക്കിയെടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ സെക്കൻഡ് ലെയർ ഒട്ടിച്ച് അതിനുശേഷം ചോക്ലേറ്റ് ഇതുപോലെ നമുക്ക് ഒട്ടിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് തേർഡ് ലെയറും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. Thank you.
ഇനി നമുക്ക് വേണ്ടത് ഒറിജിനൽ ഫ്ലവേഴ്സാണ്. ഇപ്പോൾ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് തന്നെ ഫ്ലവേഴ്സ് കിട്ടാനെല്ലാം കുറച്ചൊരു ബുദ്ധിമുട്ടാണ്, എന്നാലും അവൈലബിളാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു നല്ലൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒറിജിനൽ ഫ്ലവേഴ്സാണ്. അപ്പോൾ ഇതിന് വേണ്ടുന്ന ഫ്ലവേഴ്സ് എടുത്ത് ഇനി അതിലേക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടുനോക്കും. ഞാൻ പറഞ്ഞല്ലോ ഈ ഫ്ലവേഴ്സ് എല്ലാം ടവറിന് വേണ്ടി മാത്രം വാങ്ങിയതല്ല, ബാക്കിയുള്ള ഡെക്കറേഷനും കൂടി വാങ്ങിയതാണ്. അപ്പോൾ ഇതിൽ റോസും അതുപോലെ തന്നെ സൺഫ്ലവർ, പിന്നെ ഒരു ലാവണ്ടർ കളറിലെ ആ ഒരു ഫ്ലവർ, പിന്നെ ജിപ്സോ, അങ്ങനെയാണ് വാങ്ങിയിട്ടുള്ളത്. ഇനി ഈ മൂന്ന് ലെയറിനും മീതിയായി ഒരു കേക്ക് ബോർഡ് വെച്ച് അതിൻ്റെ മീതെ തെർമോകോൾ ഒട്ടിച്ച് ജസ്റ്റ് ഒന്ന് ഹോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് റോസൊക്കെ വെച്ച് അതിൻ്റെ സൈഡിലായി ജിപ്സോ ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടു നോക്കുമ്പോൾ തന്നെ ഇനിയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായിക്കോളും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരുപാട് എഫേർട്ട് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇനിയും നല്ല ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോസ് ഇനി ഇൻഷാല്ലാഹ് ഓരോരോ ദിവസമായി ഇടുന്നതാണ്. അപ്പം എല്ലാവരും സേഫായിരിക്കുക. ബൈ ബൈ. താങ്ക് ഫോർ വാച്ചിങ്.